ആദ്യമായി കൂടുവിട്ട് പറന്നിറങ്ങിയപ്പോൾ വഴുതി താഴെ വീണതാണിവൻ. ജൂണിൽ നല്ല മഴയുള്ള ഒരു പ്രഭാതം. പഴയ വിറകുവരയുടെ മുകളിലായി വെച്ചിട്ടുള്ള കിളിക്കൂട്ടിലേക്ക് മഴയും കാറ്റും ഒന്നും വകവെക്കാതെ അച്ചൻകിളിയും അമ്മക്കിളിയും തുരുതുരാ ഇരതേടി കൊണ്ടുവന്ന് കൊടുക്കുന്നത് കൂട്ടിലുള്ള അവരുടെ ഈ 10 മക്കൾക്കാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകവേ അവർക്ക് കൂടുവിട്ട് പോകേണ്ട സമയമായി. കൂട്ടത്തിൽ ഏറ്റവും ധൈര്യശാലിയായ കിക്കി തന്റെ കുഞ്ഞു ചിറകൾ വിടർത്തി താഴേക്ക് പറന്നതും തത്തോ പിത്തോ എന്നും പറഞ്ഞു ഒരൊറ്റ വീഴ്ച. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ഏവക്കുട്ടൻ അച്ചയോടൊപ്പം ഓടിച്ചെന്ന് അവളെ കോരിയെടുത്തു. ഇരുട്ടുമൂടിയ കൂടിനുള്ളിൽ ഞെങ്ങിഞ്ഞെരുകിയിരുന്ന് വളർന്ന അവക്ക് ഭൂമിയിലെ കാഴ്ചകളൊക്കെ കൗതുകമായിരുന്നു. കുഞ്ഞു കണ്ണുകൾ വിടർത്തി അത്ഭുതത്തോടെ ആദ്യമായി മനുഷ്യരെ കണ്ടു. ഈ സമയം കൊണ്ട് പിപ്പു, മിന്നു, ചിന്നു, മുത്തു, പൊട്ടു, തുമ്പി, ടിട്ടു ഒക്കെ കൂടുവിട്ടു പോയിരുന്നു. ഇതൊക്കെ ഞങ്ങൾ ഏവക്കുട്ടനോടൊപ്പം അവർക്കിട്ട പേരുകളാണ്. ഇതേ സമയം അങ്ങ് കൂട്ടത്തിൽ കുഞ്ഞനായ കുഞ്ഞു കൂട്ടിൽ നിന്ന് താഴേക്ക് നോക്കി. താഴെയുള്ള ഭൂമി വളരെ ദൂരെയാണെന്ന് അവന് തോന്നി. ഞാൻ എവിടേക്കും പോകുന്നില്ല, ഇവിടെ തന്നെ ഇരിക്കുന്നതാവും നല്ലതെന്ന് അവൻ അമ്മയോട് പറഞ്ഞു. എന്നും എന്റെ ചിറകിന്റെ കീഴിൽ നിന്നു നിന്റെ വയറു നിറയ്ക്കാം എന്ന് തോന്നുന്ന തോന്നലു വേണ്ട, നിന്റെ ജീവിതം നിൻകാര്യം മാത്രം എന്ന് പറഞ്ഞ് അമ്മ അവനോട് പറക്കാൻ ആവശ്യപ്പെട്ടു. ഭയത്തോടെയാണെങ്കിലും അവൻ പറക്കാൻ ശ്രമിക്കുകയും പിന്നീട് തളർന്ന് താഴേക്ക് ഇറങ്ങുകയും ചെയ്തു. തന്റെ സഹോദരിയെ താലോലി ചോമനിച്ച് മരച്ചില്ലയിൽ സുരക്ഷിതമായി കൊണ്ടുവച്ചത് കണ്ടതുകൊണ്ടാവാം ഏവക്കുട്ടന്റെ കയ്യിലിരുന്നിട്ട് അവൻ ഒട്ടും പേടി തോന്നിയില്ല. ഏവക്കുട്ടന്റെ അച്ഛയുടെയും കൈകളിലേക്ക് അവൻ മാറി മാറി തത്തി കയറിക്കൊണ്ടിരുന്നു. ഇവനെയും കിക്കി വെച്ച അതേ മരച്ചില്ലയിലേക്ക് കൊണ്ടുവെക്കാനായി പോകുമ്പോഴാണ് കൂട്ടിൽ അവശേഷിച്ച അവസാന കിളിക്കുഞ്ഞായ പൂവിത താഴേക്ക് വീണ് കിടക്കുന്ന കണ്ടത്. ഇരുവരെയും കയ്യിലെടുത്ത് മരച്ചില്ലയിലേക്ക് പോകുമ്പോൾ ഏവക്കുട്ടനോട് അവര് യാത്ര പറഞ്ഞു. ഇവരിനി ആ കൂട്ടിലില്ലല്ലോ എന്ന സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത്രയും നാളും അവരെ കേട്ടും നിരീക്ഷിച്ചും കഴിഞ്ഞിരുന്ന സമയങ്ങൾ മനോഹരമായിരുന്നു. അനിയന്ത്രിത സ്വഭാവത്തിൽ നേച്ചറിൽ ജീവിക്കേണ്ട അവരെ മൂവരെയും നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ പറഞ്ഞയച്ചു. മൂവരും 3 വഴിക്ക് പറന്നകന്നു, പരസ്പരം കാണാതെ, കണ്ടാലും തിരിച്ചറിയാതെ.